വെൽക്കം ടു മൈ ഹോബി മൈ ഡ്രീം. ഇന്ന് എൻ്റെ അടുത്ത് ഗോ ഫോർ ഗ്ലാം എന്ന സബ്സ്ക്രിപ്ഷൻ ബോക്സാണുള്ളത്. നമുക്കിതിൻ്റെ അൺബോക്സിങ് ചെയ്ത് നോക്കാം. ഇത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സബ്സ്ക്രിപ്ഷൻ ബോക്സാണ്. ഇതിൽ മേക്കപ്പ്, ജ്വല്ലറി, സ്കിൻ കെയർ ആൻഡ് പേഴ്സണൽ കെയർ പ്രോഡക്ട്സ് ഉണ്ടാവും. ഫോർ ഓൺലി $299. ഇതിൻ്റെ പുറത്തെ കവർ മാറ്റി കഴിയുമ്പോൾ ബബിൾ റാപ്പ് ചെയ്ത് വെൽ പാക്ഡ് ആയിട്ടാണ് ബോക്സ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഈ ബബിൾ റാപ്പ് മഴിച്ച് നോക്കാം. ബോക്സിൻ്റെ മുകളിൽ ഗോ ഫോർ ഗ്ലാം എന്നൊരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് നല്ല സ്റ്റേഡി ആയിട്ടുള്ളൊരു പ്ലാസ്റ്റിക് ബോക്സാണ്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇത് തുറക്കുമ്പോൾ തന്നെ ഉള്ളിൽ പിന്നെ നമുക്ക് കുറച്ച് ബബിൾ റാപ്പ് കിട്ടും. ഇതിൻ്റെ ഉള്ളിൽ ഒരു ലെറ്ററും കൂടി ഉണ്ട് നമുക്ക്. Hey beautiful, thanks for subscribing with us. Go for Glam. Hope you like the subscription box. Do subscribe for upcoming months too for more affordable products. Give your feedback and share your haul or tag us. Refer with your friends and family. Go for Glam from Ankita Chaurasya. ഇനി നമുക്ക് ഇതിനുള്ള പ്രോഡക്റ്റ്സ് നോക്കാം. ആദ്യം ഞാൻ എടുത്തിരിക്കുന്ന പ്രോഡക്റ്റ് ADS Pro മാറ്റ് എഡിഷൻ ലിപ്സ്റ്റിക്കാണിത്. ഇത് ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഷെയ്ഡ് 412 റെഡ് കളർ. ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് ട്യൂബിലാണ് ഈ ലിപ്സ്റ്റിക്ക് വന്നിരിക്കുന്നത്. നമുക്കിതിൻ്റെ ഒരു സ്വാച്ച് നോക്കാം. നല്ല ബ്ലഡ് റെഡ് കളർ ലിപ്സ്റ്റിക്കാണിത്. കംപ്ലീറ്റ്ലി മാറ്റ്. നല്ല പിഗ്മെൻറ്റേഷൻ കിട്ടുന്നുണ്ട്. ഇതിൽ വേഗം ഡ്രൈ ആവുകയും ചെയ്യും. ഇപ്പോൾ തന്നെ മുക്കാൽ ഭാഗം ഉണങ്ങിക്കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ പ്രോഡക്റ്റ് VLCCയുടെ ടോട്ടൽ നറിഷ്മെൻറ്റ് ഫ്രൂട്ട് ക്രീം എൻറിച്ച്ഡ് വിത്ത് ദ ഗുഡ്നെസ് ഓഫ് ഫ്രൂട്ട് നറിഷിംഗ് ഗ്ലോ. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല ഫ്രൂട്ടി സ്മെല്ലുള്ളൊരു ക്രീമാണിത്. അത്യാവശ്യം മോയ്സ്ചറൈസിംഗ് ആണ്. നല്ല ഡ്രൈ സ്കിന്നിന് പറ്റിയൊരു ക്രീമാണിത്. ഇതിൻ്റെ കണ്ടന്റിനെ കുറിച്ച് ഡീറ്റെയിൽസ് ഒന്നും അതിൽ കൊടുത്തിട്ടില്ല. ഇതിൻ്റെ വില 10 രൂപയാണ് എഴുതിയിരിക്കുന്നത്. ഇത് ട്രാവൽ സൈസ് കോമ്പാക്ട് ടബിലാണ് വന്നിരിക്കുന്നത്. ഇനി മൂന്നാമത്തെ പ്രോഡക്റ്റ് ഒരു ഇയറിംഗ് ആണ്. നല്ല ബ്ലാക്ക് മെറ്റലിൻ്റെ മൾട്ടി കളർ ഇയറിംഗ്. സാരിയുടെ ഒപ്പമോ കുർത്തയുടെ ഒപ്പമോ സൽവാറിൻ്റെ ഒപ്പമോ എല്ലാത്തിൻ്റെ ഒപ്പം ചേർന്ന നല്ലൊരു ബ്ലാക്ക് മെറ്റൽ ഇയറിംഗ്. ഇനിയുള്ളത് സ്റ്റോക്കിങ്സ് ആണ്. ഇപ്പോൾ വെയിൽ സമയമാണ്, നല്ല ടാനിങ് കിട്ടുന്ന സമയമാണ്. കട്ട് ഷൂസോ ബെല്ലീസോ ഇടുന്നവർക്ക് ടാനിങ്ങിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് സ്റ്റോക്കിങ്സ് യൂസ് ചെയ്യാം. ഈ സ്റ്റോക്കിങ്സിൽ ചെറിയ ഫ്ലോറൽ എംബ്രോയ്ഡറിയും ചെയ്തിട്ടുണ്ട്. സോഫ്റ്റ് മെറ്റീരിയലാണിത്. ഇനി ഗോ ഫോർ ഗ്ലാം ബോക്സിലെ സ്റ്റാർ പ്രോഡക്റ്റ് ലാക്മേ ഐക്കോണിക് കാജൽ. സ്കൂളിൽ പോണ ചെറിയ കുട്ടികൾ മുതൽ വർക്കിംഗ് വിമൻസ് വരെ യൂസ് ചെയ്യുന്ന ഏറ്റവും കോമൺ കാജലാണിത്. ഇതിൽ ലാക്മേയുടെ ഹോളോഗ്രാം മാർക്കും ഉണ്ട്. അപ്പോൾ ഒറിജിനലാണെന്ന് വിശ്വസിക്കുന്നു. ഒരു $299 ബോക്സിൽ 180യുടെ പ്രോഡക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അതും നമ്മളെല്ലാം ഡെയിലി യൂസ് ചെയ്യണ ഒരു പ്രോഡക്റ്റാണ്. ഈ ഒരു പ്രോഡക്റ്റിൽ തന്നെ നമുക്ക് ഈ സബ്സ്ക്രിപ്ഷൻ ബോക്സിൻ്റെ പകുതി വില ആയിക്കഴിഞ്ഞു.
ഇത് ശരിക്കും അഫോർഡബിൾ ആയിട്ടുള്ളൊരു ബോക്സാണ്. വെറും 299 റുപ്പീസിന് നമുക്ക് ഇത്രയധികം സാധനങ്ങൾ കിട്ടുന്നുണ്ട്. ഗോ ഫോർ ഗ്ലാമിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. ഈ അൺബോക്സിങ് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക് യു.